ഹായ് ഫ്രണ്ട്സ്, ആദ്യം പൂവൊക്കെ കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കുക എന്താ സംഭവം എന്നല്ലേ. സവാള എരിയുന്നുണ്ടില്ലേ. ഞണ്ട് ഓർമ്മയുണ്ടോ? കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ക്ലീൻ ചെയ്ത ആ ഞണ്ട് കറി വയ്ക്കാനുള്ള പരിപാടിയിലേക്കാണിത്. അന്നേ കറി വെച്ചിട്ടുണ്ടായിരുന്നെങ്കിലും വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നെങ്കിലും വീഡിയോ അപ്ലോഡ് ചെയ്യാനുള്ള സാഹചര്യമൊന്നും ഒത്തു വന്നില്ല. അതുകൊണ്ട് അപ്ലോഡ് ചെയ്യാൻ കേട്ടോ. എന്തായാലും നിങ്ങൾ ഈ കറി ഒന്ന് കണ്ടു നോക്കി ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ എന്തായാലും കമൻറ്റ് ബോക്സിൽ പറയണം കേട്ടോ. നല്ല ഞണ്ട് കറിയാണ്. ചോറിൻ്റെ കൂടെ പിന്നെ വേറെ ഒരു കറിയും വേണ്ട. ഈ കറി ഉണ്ടെങ്കിൽ വേറെ ചോറ് കഴിക്കാനായിട്ട്. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണേ. ബൈ. മഞ്ഞപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, കുരുമുളക് പൊടി, ഉലുവാപ്പൊടി, കറി മസാല. ஃபர்ஸ்ட் அதை பற்றி கொஞ்சம் பேசலாம்.